കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഉം, ഉം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധൗ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാചാതിരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവസതി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിലേക്ക് എഴുതിട്ട ഭഗവത്ഗീത ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി 24ാമത്തെ ശ്ലോകമാണ് എടുക്കേണ്ടത് അല്ലെ? അപ്പൊ ഭഗവാനുമായിട്ട് സഹവസിക്കാൻ അതീന്ദ്രിയമായി ധാമത്തിൽ എത്തിച്ചേരാൻ എങ്ങനെയാണ് കഴിയുന്നത്? പൂർണ്ണമായിട്ടുള്ള ഒരു ഭക്തിയുള്ള ഒരാൾക്ക് സാധിക്കും അല്ലെ? അപ്പൊ ഇനി ശ്ലോകം 24 എന്താണ് പറയണത് നമ്മൾക്ക് നോക്കാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതം മമാചക്ഷു തവാധിമൂലം. ചൊല്ലിക്കോളൂ. വസുന്ധരേയേന വികർഷിതാസി കാലേന വാതേ ബലിനാം ബലീയസ സുരാർച്ചിതം കിം കൃതബംബ സൗഭഗം. ഇതം ഇത് മമ എന്നോട് ആ ചക്ഷ്വ ദയവായി അറിയിക്കുക. തവ ഭവതിയുടെ ആദിമൂലം ദേവിയുടെ ക്ലേശങ്ങളുടെ മൂലകാരണം. വസുന്ധരെ ഹേ സർവ ഐശ്വര്യങ്ങളുടെയും സംഭരണിയായവളെ. ഏന ഏതാൽ വികർഷിത അസി അത്യന്തം ദുർബലയായി. കാലേന കാലത്തിന്റെ സ്വാധീനത്താൽ. വാ അല്ലെങ്കിൽ തേ ഭവതിയുടെ ബലീനാം അതിശക്തനായ. ബലീയസ കൂടുതൽ ശക്തിമാനായ. സുര അർച്ചിതം ദേവന്മാരാൽ പൂജിക്കപ്പെടുന്ന. കിം അതോ ഹൃദം അപഹരിക്കപ്പെട്ടു. അംബ മാതാവ്. സൗഭഗം ഭാഗ്യം. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൂമാതാവേ ഭവതി സർവ ഐശ്വര്യങ്ങളുടെയും നിറകുടമാണ്. ഭവതിയുടെ ദുർബലമായ ഈ അവസ്ഥയ്ക്ക് കാരണമായ ക്ലേശങ്ങളുടെ മൂലകാരണം എന്തെന്ന് ദയവായി എന്നോട് പറഞ്ഞാലും. അതിശക്തരെ പോലും കീഴ്പ്പെടുത്തുന്ന അത്യന്തം ശക്തിമത്തായ കാലം. ഭവതിയുടെ ദേവന്മാർ പോലും പൂജിക്കുന്ന സർവ ഐശ്വര്യങ്ങളുടെയും ബലാത്കാരമായി അപഹരിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ധർമ്മദേവനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ എന്താ പറയുന്നത്?
സർവ്വ ഐശ്വര്യങ്ങളുടെയും നിറകുടമാണ് ഭവതി. പക്ഷെ എന്താണ് യഥാർത്ഥത്തിലുള്ള ക്ലേശങ്ങളുടെ കാരണം എന്ന് എന്നോട് പറയൂ. കുറെ കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഇപ്പൊ എന്താ പറയുന്നത്? അതിശക്തരെ പോലും കീഴ്പ്പെടുത്തുന്ന അത്യന്തം ശക്തിമത്തായ കാലം. അതായത് ഈ കാലം, അതായത് നമ്മൾക്കും ഉണ്ട് അല്ലെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ലൈഫ് ഒന്ന് എടുത്തു നോക്കൂ. ഓരോരുത്തരുടെയും പല സമയത്ത് പല മാതിരിയാ ഉണ്ടാവുക. ചില സമയത്ത് നമ്മൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ ഒരുമിച്ച് കിട്ടും. എന്നാൽ അത് കഴിഞ്ഞാലോ ഒരുപാട് ക്ലേശങ്ങൾ. ചിലപ്പോൾ നമ്മളുടെ വേണ്ടപ്പെട്ടവരുടെ മരണമാവാം, അവരുടെ അസുഖങ്ങളാവാം. ഇതെല്ലാം നമ്മളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമ്മൾക്ക് വരാം. അതും കഴിഞ്ഞ് വീണ്ടും നമ്മൾക്ക് ഒരു റിട്ടേൺ ഉണ്ട്. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഈ കാലത്തിന്റെ ശക്തി, കാലത്തിനെ കീഴ്പ്പെടുത്താനായിട്ട് നമ്മൾക്ക് സാധിക്കില്ല. നമ്മളുടെ കഴിഞ്ഞു പോയ ഓരോ നിമിഷങ്ങളും എണ്ണപ്പെട്ടതാണ് അല്ലെ. ഏതെങ്കിലും ഒരു നിമിഷം നമ്മളുടെ നമ്മൾ ഇത്ര കാലം ജീവിച്ച ആ ദിവസങ്ങളിൽ നിന്ന് ഒരു നിമിഷം നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കോ? ഹരേ കൃഷ്ണ. ഇല്ല അല്ലെ. കാരണം കഴിഞ്ഞു പോയി. അതുപോലെ തന്നെയാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ പറഞ്ഞ വാക്കുകൾ എന്തെങ്കിലും നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കോ? ഇല്ല. അപ്പൊ എപ്പോഴും പറയും കഴിഞ്ഞു പോയ നിമിഷങ്ങളും കഴിഞ്ഞു പോയ വാക്കുകളും ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല എന്ന് പറയും. അത് അത്രയും സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഇന്ന് സൺഡേ ആണ്, ഇന്ന് ഹോളിഡേ ആണ് വെച്ചോളൂ. ഇന്ന് സൺഡേ ആയിട്ടല്ല കേട്ടോ ഞാൻ പറയണത്. അപ്പൊ ഇന്ന് സൺഡേ ആണ്, ഹോളിഡേ ആണ്. അപ്പൊ ഇന്ന് ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഇന്ന് എനിക്ക് ഉറങ്ങേണ്ട ദിവസമാണ്. അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ കുറെ നേരം കിടന്നുറങ്ങുന്നു, നമ്മൾ വെറുതെ സമയം ചെലവാക്കുന്നു. പക്ഷെ അതിനുശേഷം നമ്മൾക്ക് 2 മണിക്കൂർ മാത്രമാണ് ജീവിതം ബാക്കിയുള്ളത് എന്നുണ്ടെങ്കിൽ അത്രയും സമയം എത്ര വിലപ്പെട്ടതായിരുന്നു അല്ലെ. നമ്മൾക്ക് അറിയില്ല നമ്മളുടെ സമയം എത്ര വിലപ്പെട്ടതാണ്. നമ്മൾ എപ്പോഴാണ് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകേണ്ടത്. ഇനി ഭക്തി സേവനങ്ങൾക്ക് നമ്മൾക്ക് എത്രത്തോളം സമയം കിട്ടും എന്നുള്ളതെങ്ങാൻ നമ്മൾക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഇല്ല. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കാലം എന്താ ചെയ്തിരിക്കുന്നത്? സർവ്വ ഐശ്വര്യങ്ങളെയും ബലാത്കാരേണ നിർബന്ധമായി, അതായത് നമ്മൾക്ക് കാലത്തിന് മേലെ കൺട്രോൾ ഇല്ല. കാലം എന്ത് വിചാരിക്കുന്നു അതാണ് നടക്കുന്നത് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. എന്താണ് ദേവന്മാർ പോലും പൂജിക്കുന്ന സർവ്വ ഐശ്വര്യങ്ങളെയും ബലാത്കാരമായി അപഹരിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് പറയുകയാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത് കൃപയാൽ ഓരോ ലോകവും പൂർണ്ണ സജ്ജമായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആകയാൽ ഈ ഭുവനം ഇതിൽ വസിക്കുന്നവരുടെ പരിപാലനത്തിന് ആവശ്യമായ സർവസമ്പത്തിനാലും സജ്ജമാണെന്ന് മാത്രമല്ല, ഭഗവാൻ ഭൂലോകത്തിൽ അവതരിക്കുമ്പോൾ സ്വർഗ ദേവന്മാർ പോലും സർവശ്രദ്ധയോടെ ആരാധിക്കുന്ന തരത്തിൽ ഈ സമ്പൂർണ്ണ ഭുവനവും സർവ്വവിധ ഐശ്വര്യങ്ങളോടെയും അതിസമൃദ്ധമായി തീരുന്നു. അപ്പൊ ഭഗവാൻ അവതരിക്കുമ്പോൾ എന്താ ഉണ്ടാകുന്നത്? എല്ലാം നല്ല ഗുണങ്ങളാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞുല്ലോ, എന്താ പറയാ, ഒരു സൂര്യനില്ലടുത്ത് വന്നു കഴിഞ്ഞിട്ട് അന്ധകാരത്തിന് നിലനിൽക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അതുപോലെ തന്നെ ഭഗവാന്റെ സാന്നിധ്യമുള്ള അടുത്ത് അജ്ഞത അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും, അതായത് തമോ ഗുണപ്രധാനമായിട്ടുള്ള ഏത് കാര്യങ്ങൾക്കും നിലനിൽപ്പില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്തുണ്ടാവുന്നു? ഈ ഭുവനം മുഴുവൻ എങ്ങനെയാ ഉണ്ടാവുക? സർവ്വവിധ ഐശ്വര്യങ്ങളോടെയാണ് ഉണ്ടാവുക, അതിസമൃദ്ധമായിട്ടാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. എന്നാൽ ഭഗവതേച്ഛയാൽ ഈ സമ്പൂർണ്ണ ഭുവനത്തെയും തൽക്ഷണം മാറ്റാൻ സാധ്യമാണ്. എന്നാൽ ഒരു നിമിഷം കൊണ്ട് ഭഗവാൻ അതിനെല്ലാം മാറ്റാൻ സാധിക്കും അല്ലെ. ഭഗവാനാണ് നല്ലതിനെ ചീത്തയാക്കാനും ചീത്തയെ നല്ലതാക്കാനും സാധിക്കുന്ന കഴിവുള്ളൂ. നമ്മൾക്ക് പറയാം, ഇപ്പൊ നമ്മൾ ഓരോരുത്തർ എന്തും നമ്മൾ നശിപ്പിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണ്? അത് നമ്മൾ തിരിച്ചു സൃഷ്ടിക്കാനായിട്ട് സാധിക്കുമെന്ന് ഒരു നിമിഷം നമ്മൾ ആലോചിക്കണം. നമ്മൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ചെയ്യാം, നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ ഭഗവാന് മാത്രമാണ് ആ ഒരു കഴിവുള്ളൂ അല്ലെ. നമ്മളെല്ലാം എന്താണ്? ഭഗവാന്റെ അധീനത്തിലാണ്. ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാം എന്നല്ലാതെ ഈ ഭൗതിക എന്താ പറയാ ലോകത്തിലുള്ള ഒരു വസ്തു പോലും നമുക്ക് സൃഷ്ടിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ പിന്നെ നമ്മൾ പറയുന്നുണ്ടല്ലോ ഒരുപാട് ഇൻവെൻഷൻസ് ഉണ്ട്, ഡിസ്കവറീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിച്ചു എന്ന് പറയുന്നു. പക്ഷെ ഇൻവെൻഷൻ എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ സാധനങ്ങളല്ലേ കണ്ടുപിടിക്കുന്നത്. അപ്പൊ കമ്പ്യൂട്ടർ മുമ്പ് ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കാം. അപ്പൊ പക്ഷെ എന്താണ് അതിന്റെ ഉത്തരം? ഈ കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്ന ഇലക്ട്രോണിക്സ് ചിപ്സ് ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ റാം ആവട്ടെ, റോം ആവട്ടെ, അതിന്റെ മൈക്രോ പ്രൊസസ്സർ ആവട്ടെ, മൈക്രോ കൺട്രോളർ ആവട്ടെ, അത് ഒരുപാട് സാധനങ്ങൾ അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ ഈ സാധനങ്ങളൊക്കെ അതിന്റെ മൂല വസ്തുക്കൾ എന്ന് പറയുന്നത് എന്താണ്? അതുണ്ടാക്കുന്ന ഹരേ കൃഷ്ണ നമ്മളുടെ പ്രകൃതിയിലെ മൂലകങ്ങളാണ് അല്ലെ. കാർബണും ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ പഠിച്ചു. ഈ പ്രകൃതിയിലെ മൂലകങ്ങൾ കൊണ്ടാണ് നമ്മൾ എല്ലാം സൃഷ്ടിക്കുന്നത്. ആ മൂലകങ്ങളെ നമുക്ക് സൃഷ്ടിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. അപ്പൊ എല്ലാം എന്തിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അതിനെ യോജിപ്പിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പ്രത്യേക രീതിയിൽ യോജിപ്പിച്ച് അതിനൊരു ശക്തി കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതിനുള്ള ബുദ്ധി തരുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് തരുന്നത്. ചിലവർക്ക് അതിനുള്ള ബുദ്ധി ഭഗവാൻ കൊടുക്കുന്നു, അതുകൊണ്ട് അവരെ കൊണ്ട് അത് സാധിക്കുന്നു അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്.
അപ്പൊ ഈ സമ്പൂർണ്ണ ഭുവനത്തെയും തൽക്ഷണം മാറ്റാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഭഗവാന് അവിടുത്തെ ഇച്ഛാനുസരണം എന്തും ചെയ്യുവാനും അതിനെ തന്നെ മറിച്ചാക്കുവാനും കഴിയും. ആയതിനാൽ ആരും അവനവനെ സ്വയം പര്യാപ്തനെന്നോ അല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന് സ്വതന്ത്രനെന്നോ കരുതരുത്. അപ്പൊ നമ്മൾ സ്വതന്ത്രനാണ്, നമ്മളുടെ ബുദ്ധി കൊണ്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അവനും ഞാനാണ് സൃഷ്ടിച്ചത് എന്നുള്ള ഒരു ഭാവം വരുന്നുണ്ട് ഒരാളുടെ ഉള്ളിൽ എന്നുണ്ടെങ്കിൽ അയാൾ പമ്പര വിഡ്ഢിയാണ് എന്നാണ് പറയുന്നത്. അത് തെറ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ശ്ലോകം 25. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇപ്പൊ ധർമ്മദേവന്റെ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ആരാണ് ഉത്തരം പറയാൻ പോകുന്നത്? ഭൂമിദേവി ഉത്തരം പറയാൻ തുടങ്ങുകയാണ്. അപ്പൊ ധർമ്മദേവൻ ആരുടെ രൂപത്തിലാണ് വന്നിട്ടുള്ളത്? കാളയുടെ കാളയുടെ രൂപത്തിൽ. പ്രത്യേകത എന്താ? ആ കാളയുടെ പ്രത്യേകത എന്താ? ഒരു കാലം ഒരു കാലിലാണ് നിൽക്കുന്നത്. ഒരു കാലിലാണ് നിൽക്കുന്നത്. അപ്പൊ ധരണ്യുവാച ഭഗവാൻ ഹി വേദ തത്സർവം സർവം യന്മാം ധർമാന്യുപൃച്ഛസി ചതുർഭിർവർത്തസേയേന പാദൈർലോകാ സുഖാവഹൈഃ ഹരേ കൃഷ്ണ. ധരണി ഉവാച, മാതാവ് പ്രതിവചിച്ചു. ധരണി എന്ന് പറഞ്ഞ ഭൂമി മാതാവ്. ഭവാൻ ഹി തീർച്ചയായും, വേദ അറിയുക, തത്സർവം അങ്ങ് എന്നോട് ആരാഞ്ഞതെല്ലാം, യത് അത്, മാം എന്നിൽ നിന്നും, ധർമ്മ ഹേ ധർമ്മരാജാവേ, അനുപൃച്ഛസി അങ്ങ് ഓരോന്നോരോന്നായി ആരാഞ്ഞു, ചതുർഭിഹി 4 വർത്തസെ അങ്ങ് സ്ഥിതി ചെയ്യുന്നു, ഏന ഏതാൽ, പാദൈഹി കാലുകളാൽ, ലോക ഓരോ ലോകത്തിലും, സുഖ ആവഹൈഹി സന്തോഷം വർദ്ധിപ്പിച്ചുകൊണ്ട്. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പശുവിന്റെ രൂപത്തിലുള്ള ഭൂമിദേവി കാളയുടെ രൂപത്തിലുള്ള ധർമ്മരാജാവിനോട് ഇപ്രകാരം പ്രതിവചിച്ചു. അല്ലയോ ധർമ്മദേവ, അങ്ങ് എന്നോട് ആരാഞ്ഞതെല്ലാം അങ്ങേക്ക് മുമ്പേ അറിവുള്ളതാണല്ലോ. എങ്കിലും ഞാൻ അവയ്ക്കൊക്കെ ഉത്തരമേകാൻ ശ്രമിക്കാം. ഒരിക്കൽ അങ്ങും 4 കാലുകളിൽ നിൽക്കുകയും ഭഗവത് കൃപയാൽ പ്രപഞ്ചം മുഴുവൻ സന്തോഷം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോ പറയാണ് ഭൂമിദേവി, അപ്പൊ അങ്ങയുടെ അവസ്ഥയും വലിയ ഗുണമൊന്നുമില്ലല്ലോ എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് അല്ലെ. ഇവിടെ എന്താ പറയുന്നത്? അങ്ങും 4 കാലുകൾ നിൽക്കുകയും ഈ എല്ലാ ഭഗവത് കൃപയാൽ പ്രപഞ്ചം കൊണ്ട് സന്തോഷം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു ഒരു കാലത്ത്. ഇപ്പൊ എങ്ങനെയാണ്? 3 കാല് പോയിട്ട് ഒറ്റക്കാലിലാണ് നിൽക്കുന്നത് അല്ലെ, കഷ്ടപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ എന്താണ് പറയാ, എല്ലാം എന്നോട് ഇതൊക്കെ അങ്ങേക്ക് അറിയണ കാര്യം തന്നെയല്ലേ, പിന്നെ എന്തിനാ ഞാൻ വീണ്ടും പറയണോ എന്ന് ചോദിക്കുകയാണ് ഭൂമിദേവി ഇവിടെ. ആരോട്? ധർമ്മദേവനോട്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ധാർമ്മിക തത്വങ്ങൾ സ്വയം ഭഗവാനാൽ ആസൂത്രണം ചെയ്യപ്പെട്ടവയും അത്തരം നിയമങ്ങളുടെ നിർവാഹകൻ ധർമ്മരാജാവ് അഥവാ യമരാജാവുമാണ്. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ആരാണ്? ഇവിടുത്തെ താഴെ കണ്ടു, ധാർമ്മിക തത്വങ്ങൾ ആരാണ് തീരുമാനിക്കുന്നത്? ഭഗവാൻ ആസൂത്രണം ചെയ്യുന്നത്. പക്ഷെ നടപ്പിലാക്കുന്നത് ആരാണ്? ധർമ്മരാജാവ്. ഇപ്പോ നമ്മൾക്ക് ഒരു ജയിലുണ്ടെന്ന് വെച്ചോളൂ. ഓക്കെ, ആ ജയിൽ ഒരു കോടതിയുണ്ട്. ആ കോടതിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുക എന്ന് പറയുന്നത് ആ കോടതിയിലെ മൊത്തം അതിനുള്ള ചുമതലപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ടാവും അല്ലെ. ഒരാളാവണമെന്നില്ല നമ്മളുടെ കൺസെപ്റ്റ് അനുസരിച്ച് കഴിഞ്ഞിട്ട്. പക്ഷെ അതിന് ആ നിയമസംഹിതയൊക്കെ എഴുതിയിരിക്കുന്നത് ആ കോടതിയിലെ ജോലിക്കാരുടെ ആരെങ്കിലും ആണോ? അല്ല. നമ്മളുടെ ഒരു നിയമസംഹിതയുണ്ട്. ഇന്ന നിയമങ്ങൾക്ക്, ഇന്ന കാര്യങ്ങൾക്ക്, ഇന്ന കുറ്റങ്ങൾക്ക് ഇന്ന പനിഷ്മെന്റ് ആണ് കൊടുക്കുന്നത്. അതൊക്കെ ഓൾറെഡി നമ്മുടെ ധർമ്മപുസ്തകങ്ങൾ അതിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്, നിയമസംഹിതയിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് ആരാണ്? ഭഗവാൻ. ജഡ്ജാണ്. അല്ല, ഇവിടെയല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ സാധാരണ കോടതിയില് ഒരു ജഡ്ജാണ് വിധിക്കുക അല്ലെ. പനിഷ്മെന്റ് കൊടുക്കണോ വേണ്ടേ തീരുമാനിക്കുന്ന ഒരു ജഡ്ജാണ് അല്ലെ. ചില സമയത്ത് ഒരാളായിരിക്കും, ചിലപ്പോൾ ഒരു പാനൽ ഓഫ് ജഡ്ജസ് ഒരുമിച്ചിരുന്നിട്ടാണ് തീരുമാനിക്കുക. വലിയ വലിയ ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ലേ ചെയ്യുന്നത്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ നിയമം എഴുതി വെച്ചിരിക്കുന്നത് ജഡ്ജാണ് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ഓൾറെഡി നിയമസംഹിത അനുസരിച്ച് പ്രവർത്തിക്കാൻ മാത്രമാണ് അവർക്ക് അധികാരമുള്ളൂ. അങ്ങനെയല്ലേ? അതുപോലെ ഭഗവാന്റെ ധർമ്മതത്വങ്ങൾ നടപ്പിലാക്കുക എന്നുള്ള ദൗത്യം നിർവഹിക്കുന്നത് ആരാണ്? ധർമ്മരാജാവാണ്.
അതുകൊണ്ടാണ് യമരാജാവ് അല്ലെങ്കിൽ ധർമ്മരാജാവ് ആണ് നമ്മള് മരിക്കുമ്പോൾ യമദൂതന്മാരെ അയക്കുന്നു. കാരണം നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലാണ് യമദൂതന്മാര് വരിക എന്ന് പറയും. കാരണം അവർക്ക് പനിഷ്മെന്റ്, അതായത് ഇപ്പോ നമ്മളുടെ രാജ്യത്തിൽ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും പ്രോപ്പർ ആയിട്ട് നിയമാനുസരാണ് ജീവിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എപ്പോഴെങ്കിലും കോടതിയിലേക്ക് പോകേണ്ട ആവശ്യം വരാറുണ്ടോ? ഇല്ല. നമ്മളൊന്നും പൊതുവെ കോടതിയിൽ പോകാത്ത ആൾക്കാരാണ് അല്ലെ. അത് ഏതെങ്കിലും പനിഷ്മെന്റ്, എന്തെങ്കിലും കേസ്, അങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണ് കോടതിയിൽ പോകേണ്ട ആവശ്യമുള്ളൂ അല്ലെ. ഇപ്പൊ നമ്മളിപ്പോ അധികം ആൾക്കാർ പോവുക എന്തിനാണെന്നുണ്ടെങ്കിൽ പൊതുവെ ഏതെങ്കിലും ഒരു ആക്സിഡന്റ് നടന്നു കഴിഞ്ഞാൽ ഒരു LIC ക്ലെയിം ചെയ്യണം, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പോയിട്ട് അതിനുള്ള ഒരു ഇത് കൊടുക്കാറുണ്ടെന്നല്ലാണ്ട് തെറ്റുകൾ ചെയ്തിട്ട് കോടതിയിലൊക്കെ പോകുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും അല്ലെ. അങ്ങനെയല്ലേ, നമ്മൾ അങ്ങനെ പോകാറില്ല, പൊതുവെ നമുക്ക് പോകേണ്ട വരാറില്ല. അതുപോലെ തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ യമദൂതര ആരുടെ അടുത്തേക്കാ വരുന്നത്? അതായത് ഒരു പോലീസ് കള്ളനെ പിടിക്കാനേ വരുള്ളൂ, അല്ലാണ്ട് സാധാരണ ഒരു വീട്ടിലേക്ക് കയറി വരില്ലല്ലോ, ഇല്ല. അതുപോലെ തന്നെ യമദൂതന്മാരെ ഒരു വീട്ടിലേക്ക് വരിക പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും പനിഷ്മെന്റ് വേണം. പനിഷ്മെന്റ് ആവശ്യമുള്ള ആൾക്കാരുടെ അടുത്തേക്ക് മാത്രമാണ് യമദൂതന്മാര് വരേണ്ട ആവശ്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആരാ വരിക? വിഷ്ണുദൂതന്മാരാണ് വരിക. അവർ നമ്മളെ വിമാനത്തിൽ കയറിയിട്ട് നമ്മുടെ ആത്മീയ ലോകത്തേക്കാണ് കൊണ്ടുപോകാനായിട്ട് വരുന്നത് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അഥവാ യമരാജ് അതാണ് നിയമങ്ങളുടെ നിർവാഹകനാണ്. അവിടെ ഒരു ജഡ്ജിന്റെ സ്ഥാനത്തോ അതിലെ അധികാരികളുടെ, കോടതിയിലെ ഒരു അധികാരിയുടെ സ്ഥാനത്തോ ആണ് ആര് വരുന്നത്? ധർമ്മരാജാവ് വരുന്നത്. സത്യയുഗത്തിൽ അത്തരം തത്വങ്ങൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണ്. എന്നാൽ ത്രേതായുഗത്തിൽ അവ 4ൽ 3 ദ്വാപരയുഗത്തിൽ പകുതിയായും കലിയുഗത്തിൽ 4ൽ 1 കുറയുന്നു. കണ്ടില്ലേ, ഓരോന്ന് കുറയുകയാണ് വന്നത്. നമ്മൾ 4 കാര്യങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? സത്യം, ശൗചം, തപസ്, തപസ്. 4 ഇത് തന്നെയാണ് 4 കേട്ടോ. അപ്പൊ ഇതില് എന്താണ്? ത്രേതായുഗത്തില് 3, ദ്വാപരയുഗത്തിൽ പകുതിയായി, ഇപ്പൊ കലിയുഗത്തിൽ 4ൽ 1 കുറഞ്ഞു. ഇനി 1 മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ക്രമേണ അവ ശൂന്യമായി തീരുമ്പോൾ സമ്പൂർണ്ണ നാശം സംഭവിക്കുന്നു. അപ്പൊ ഈ കലിയുഗത്തിന്റെ അവസാനമാകുമ്പോഴേക്കും എന്താ അവസ്ഥ? ആ അവസാനത്തെ കാലുമില്ലാണ്. അതായത് ആർക്കും സത്യസന്ധത പോലും ഉണ്ടാവില്ല. മനുഷ്യരെ കൊന്നു തിന്നുന്ന അവസ്ഥയിലെത്തും എന്നാണ് പറയുന്നത്. അതാണ് ഇത്ര കലിയുഗത്തിന്റെ അവസാനം. മനുഷ്യരെ കൊന്നു തിന്ന് കാരണം വേറെ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ മുമ്പിൽ കാണുന്ന ആരെയാണെങ്കിലും പിടിച്ച് തിന്നുന്ന അവസ്ഥയിലാണ് നമ്മൾ ഉണ്ടാവുക. അത്രേ പച്ചമാംസം ഭക്ഷിക്കുന്ന അവസ്ഥ. അപ്പൊ വ്യക്തിഗതമായും കൂട്ടായുമുള്ള ധാർമ്മിക തത്വങ്ങളുടെ പരിപാലനത്തിന് ആനുപാതികമായി ലോകത്തിൽ സന്തോഷം നിലനിൽക്കുന്നു. പക്ഷേ ഈ 4 ധാർമ്മിക തത്വങ്ങൾ പൂർണ്ണമായിട്ടും പരിപാലിക്കപ്പെടുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? നമ്മൾക്ക് സന്തോഷം ലഭിക്കുന്നത്. എല്ലാവിധ പ്രതിബന്ധങ്ങളും ഉണ്ടായിരുന്നാലും ധാർമ്മിക തത്വങ്ങളെ പരിപാലിക്കുകയാണ് ധീരതയുടെ ഉത്തമവശം. ഇപ്രകാരം ജീവിതത്തിലുടനീളം സന്തോഷവാനായിരിക്കാനും പരമമായി ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുവാനും ഒരുവന് കഴിയുന്നു. അപ്പൊ നമ്മൾക്ക് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലണമെന്നുണ്ടെങ്കിൽ അതിനെ പ്രധാനപ്പെട്ട ഒരു യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? 4 ധാർമ്മിക തത്വങ്ങളും നമ്മൾ കറക്റ്റായിട്ട് പാലിക്കണം എന്നുള്ളതാണ്. ഏതാണ്? സത്യം, ദയ, തപസ്, ശൗചം. ഇനി 26 തൊട്ട് 30 വരെയുള്ള ശ്ലോകമാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ചൊല്ലിക്കോ. ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. 3 ശ്ലോകം ഒരുമിച്ചാണ്. സത്യം, ശൗചം, ദയാ, ക്ഷാന്തി. ചൊല്ലിക്കോളൂ. ത്യാഗ, സന്തോഷ, ആർജവം. ശമോദമസ്തപസ്വാം സാമ്യം. തിദിക്ഷോപരതിശ്രുതം. ജ്ഞാനം, വിരക്തിരൈശ്വര്യം. ശൗര്യം, തേജോബലം, സ്മൃതിഃ. സ്വാതന്ത്ര്യം, കൗശലം, കാന്തിഃ. ധൈര്യം, മാർദ്ദവമേവ ച. ആക്ച്വലി ഒന്ന് പറഞ്ഞോട്ടെ, ഇവിടെ നമ്മള് ഇടയിൽ നിർത്തി ചൊല്ലുന്നത് കൊണ്ടാണ് കേട്ടോ. ഇത് ഒരുമിച്ച് വായിക്കുകയാണെങ്കിൽ സ്വാതന്ത്ര്യം, കൗശലം, കാന്തിർ, ധൈര്യം അങ്ങനെ വായിക്കാം. നമ്മൾ ഇടയിൽ നിർത്തുകയാണെങ്കിൽ ഈ എന്ന് പറയുന്ന സ്ഥലങ്ങൾ വരുന്നുണ്ടല്ലോ, അവിടെ അതിനനുസരിച്ച് ഖ എന്നുള്ള സൗണ്ടിലേക്ക് കൊണ്ടുവരിക കേട്ടോ. അതായത് ഇപ്പൊ നമ്മൾ കാന്തി എന്ന് വരുന്നതുകൊണ്ട് കാന്തിഹി,
ഇപ്പൊ കാന്ത എന്നാണെങ്കിൽ കാന്തഹ, അങ്ങനെ. അപ്പൊ ഈ നിർത്താണെന്നുണ്ടെങ്കിൽ അതിനെ ഹാ ശബ്ദത്തിൽ അവസാനിപ്പിക്കുക. ഒരുമിച്ച് വായിക്കുകയാണെങ്കിൽ ആ എന്നുള്ള ശബ്ദം വെച്ചിട്ട് വായിക്കുക കേട്ടോ. അങ്ങനെയാണ്. പ്രാഗൽഭ്യം പ്രശ്രയശീലം പ്രശയാശീലം സഹോ ഓജോ ബലം ഭഗഃ ഗാംഭീര്യം സ്ഥൈര്യമാസ്തിക്യം നിർമാനോനഹം കൃതിഃ ഏതേ ചാനേ ച ഭഗവൻ യത്ര മഹാഗുണാഃ പ്രാർത്ഥ്യ മഹത്വമിച്ഛദ്ഭിർ ന വിയന്തി സ്മ കർഹിചിത് തേനാഹം ഗുണപാത്രേണ ശ്രീനിവാസേന സാമ്പ്രതം ശോചാമി രഹിതം ലോകം പാപ്മനാ കലിനേക്ഷിതം. ഹരേ കൃഷ്ണ. സത്യം, സത്യനിഷ്ഠ, ശൗചം, ശുചിത്വം, ദയ, മറ്റുള്ളവരുടെ അസന്തുഷ്ടി സഹിക്കാൻ കഴിയായിക, ശാന്തിഹി, കോപിക്കാൻ കാരണമുള്ളപ്പോഴും ആത്മസംയമനം പാലിക്കുക, ത്യാഗഃ, ഉദാരത, സന്തോഷഃ, ആത്മസംതൃപ്തി, ആർജവം, നേർമ, ശമഃ, മനസ്സ് ഏകാഗ്രമാക്കുക, ദമഃ, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം, തപഃ, ഉത്തരവാദിത്തങ്ങളോടുള്ള ആത്മാർത്ഥത, സാമ്യം, ശത്രുവിനെയും മിത്രത്തെയും തമ്മിൽ വിവേചിക്കാതിരിക്കുക, തിതിക്ഷ, മറ്റുള്ളവരുടെ അപരാധങ്ങൾ ക്ഷമിക്കുക, ഉപരതിഹി, ലാഭനഷ്ടങ്ങളിൽ ഔദാസീന്യം, ശ്രുതം, ശാസ്ത്ര അനുശാസനങ്ങളെ അനുവർത്തിക്കുക, ജ്ഞാനം, ആത്മസാക്ഷാത്കാരം, വിരക്തി, ഇന്ദ്രിയാസ്വാദനത്തിൽ നിന്നും വിരക്തി, ഐശ്വര്യം, നേതൃത്വം, ശൗര്യം, പരാക്രമം, തേജഃ, പ്രഭാവം, ബലം, അസാധ്യമായതിനെ സാധ്യമാക്കി തീർക്കുക, സ്മൃതിഹി, ഒരുവന്റെ ഉചിതമായ കർത്തവ്യത്തെ കണ്ടെത്തുക, സ്വാതന്ത്ര്യം, മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുക, കൗശലം, എല്ലാ പ്രവൃത്തികളിലുമുള്ള സാമർഥ്യം, കാന്തിഹി, സൗന്ദര്യം, ധൈര്യം, അസ്വസ്ഥ്യങ്ങളിൽ നിന്നുള്ള മോചനം, മാർദ്ദവം, ദയാലുത്വം, ഏവ, അങ്ങനെ, ച, പ്രാഗൽഭ്യം, ചാതുര്യം, പ്രശ്രയ, കുലീനത, ശീലം, സഭ്യത, സഹ, നിശ്ചയദാർഢ്യം, ഓജഃ, പരിപൂർണ ജ്ഞാനം, ബലം, യഥാർഹമായ അനുഷ്ഠാനം, ഭഗഃ, ആസ്വാദന വിഷയം, ഗാംഭീര്യം, ഹർഷം, സ്ഥൈര്യം, അചലത, ആസ്തിക്യം, വിശ്വാസ്യത, കീർത്തിഹി, യശസ്, മാനപൂജനീയതഃ, അനഹംകൃതി, അഹങ്കാരമില്ലായ്മ, മാനഹ, പൂജനീയത എന്നാണ് കേട്ടോ. അനഹംകൃതിഹി, അഹങ്കാരമില്ലായ്മ, ഏതേ, ഇവയെല്ലാം, ച, അന്യേ, മറ്റുള്ളവയും, ച, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, നിത്യാഹ, അനശ്വരം, എത്ര, എവിടെ, മഹാഗുണാഹ, ശ്രേഷ്ഠ ഗുണങ്ങൾ, പ്രാർത്ഥ്യാഹ, സ്വന്തമാക്കാൻ യോഗ്യമായ, മഹത്വം, ശ്രേഷ്ഠത, ഇച്ഛദ്ഭിഹി, അപ്രകാരം ആഗ്രഹിക്കുന്നവർ, ന, ഒരിക്കലും, വിയന്തി, ക്ഷയിക്കുന്നു, സ്മ, എന്നെന്നും, കർഹിചിത്, ഏതു സമയത്തും, തേന, അവിടുന്നാൽ, അഹം, ഞാൻ, സ്വയം, ഗുണപാത്രേന, സർവഗുണങ്ങളുടെയും സംഭരണി, ശ്രീ ഐശ്വര്യ ദേവത, നിവാസേന, വിശ്രമസ്ഥാനത്തിനാൽ, സാമ്പ്രതം, ഈ അടുത്ത കാലത്ത്, ശോചാമി, സംബന്ധിച്ച് ഞാൻ ചിന്തിക്കുന്നു, മഹിതം, രഹിതം, ഇല്ലാതായ, ലോകം, ലോകങ്ങൾ, പാപ്മന, സർവപാപങ്ങളുടെയും സഞ്ചയത്താൽ, കലിനാം, കലിയാൽ, ഈക്ഷിതം, ദൃശ്യമാകുന്നു. വിവർത്തനം. ശ്രീല പ്രപാദിക്ക് ജയ്. സത്യം, ശുചിത്വം, മറ്റുള്ളവരുടെ അസന്തുഷ്ടിയിൽ അസഹനീയത, ക്രോധത്തെ നിയന്ത്രിക്കാനുള്ള ശക്തി, ഇതിൽ 40 ഗുണങ്ങളാണ് പറയുന്നത് കേട്ടോ. നേർമ, മനസ്സിന്റെ സ്ഥിരത, ഇന്ദ്രിയ സംയമനം, ഉത്തരവാദിത്വം, സമസ്തം, സഹനശക്തി, സമചിത്തത, വിശ്വസ്തത, ജ്ഞാനം, ഇന്ദ്രിയാസ്വാദനത്തിന്റെ അഭാവം, നേതൃത്വ ഗുണം, പരാക്രമം, സ്വാധീന ശക്തി, എന്തും സാധ്യമാക്കാനുള്ള ശക്തി, ഉചിതമായ കർത്തവ്യത്തിന്റെ നിർവഹണം, പരിപൂർണ സ്വാതന്ത്ര്യം, നിപുണത, സർവ്വസൗന്ദര്യപൂർണത, പ്രശാന്തത, ദയാലുത്വം, ചാതുര്യം, കുലീനത, ഉദാരത, നിശ്ചയദാർഢ്യം, സർവജ്ഞാനത്തിന് പരിപൂർണത, യുക്തമായ നിർവഹണം, സർവഭോഗ്യ വസ്തുക്കളുടെയും ഉടമസ്ഥത, ഹർഷം, അചലത,
വിശ്വസ്തത, യശസ്, പൂജനീയത, അഹങ്കാരമില്ലായ്മ, പരമദിവ്യോത്തമ പുരുഷൻ എന്ന അവിടുത്തെ അസ്തിത്വം, സനാതനത്വം എന്നീ ഗുണങ്ങളും മറ്റനേകം അതീന്ദ്രിയ ഗുണങ്ങളും ഒരിക്കലും വേർപെടാതെ ശാശ്വതമായി ഭഗവാനിൽ വസിക്കുന്നു. അപ്പൊ ഈ ഗുണങ്ങളിലൊക്കെ ആരിലാണ് ശാശ്വതമായിട്ട് കാണുന്നത്? അല്ലേ? സർവ്വയുടെയും സൗന്ദര്യത്തിന്റെയും നിറകുടമായ ആ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഇപ്പോൾ അവിടുത്തെ അതീന്ദ്രിയ ലീലകൾ ഈ ഭൂമുഖത്ത് അവസാനിപ്പിച്ചിരിക്കുന്നു. അവിടുത്തെ അഭാവത്തിൽ കലിയുഗം അതിന്റെ പ്രഭാവം സർവയിടത്തും വ്യാപിച്ചിരിക്കുന്നു. ഈ സ്ഥിതിവിശേഷം ദർശിക്കുന്നതിന് എനിക്ക് അത്യന്തം വ്യസനമുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൂമിദേവി എന്താ പറയണേ? അതായത് എല്ലാ ഗുണങ്ങളും എന്താണ് ഭഗവാനിലാണ് ഉള്ളത്. പക്ഷേ ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഭഗവാൻ തന്റെ അതീന്ദ്രിയ ലീലകൾ അവസാനിപ്പിച്ച് ഈ ഭൂമുഖത്തിൽ നിന്ന് അപ്രത്യക്ഷമായതോട് കൂടിയിട്ട് ഇതുണ്ടാവുന്നു. കലിയുഗം അതിന്റെ പ്രഭാവം സർവ്വയിടത്തും വ്യാപിച്ചിരിക്കുന്നു. കലിയുഗം എന്താണ്? ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് എന്തൊക്കെ ഗുണങ്ങളുടെ വഞ്ചന, എന്താണ് മാത്സര്യം, അതുപോലെ തന്നെ അഹങ്കാരം, ദമ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അല്ലേ? അങ്ങനത്തെ കാര്യങ്ങൾ മുഴുവൻ എവിടെ വരുന്നത്? എന്താണ്? കലിയുഗത്തിന്റെ ഒരു ഗുണവിശേഷമായിട്ടാണ് പറയുന്നത് ഇവിടെ. ഈ സ്ഥിതിവിശേഷം ദർശിക്കുന്നതിൽ. അപ്പൊ എന്താ പറയുന്നത്? ഈ സ്ഥിതിവിശേഷം ദർശിക്കുന്നതിൽ എനിക്ക് വളരെയധികം സങ്കടമുണ്ട് എന്ന് പറയുകയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൂമിയെ തവിടുപൊടിയാക്കി അതിലെ കണങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ ഒരുപക്ഷെ സാധ്യമായാൽ പോലും ഭഗവാന്റെ അളക്കാനാവാത്ത ഇന്ദ്രിയ ഗുണങ്ങളെ നിയന്ത്രിക്കുക അസാധ്യമാണ്. അനന്തദേവൻ തന്റെ അസംഖ്യം നാവുകളാൽ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ വിശദീകരിക്കുവാൻ യത്നിച്ചുവെങ്കിലും എണ്ണമറ്റ സംവത്സരങ്ങൾ വർണ്ണിച്ചുകൊണ്ടിരുന്നിട്ടും ഭഗവത് ഗുണങ്ങളെ അളവിടുവാൻ സാധ്യമായിട്ടില്ല. ആരാണ് അനന്തശേഷൻ എന്ന് പറയില്ലേ? അനന്തദേവൻ എന്താ ചെയ്യുന്നത്? തന്റെ അനേകം നാവുകളാൽ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ഗുണങ്ങൾ തീരുന്നില്ല. എത്രയോ വർഷങ്ങളായിട്ട് വർണ്ണിച്ചു കഴിഞ്ഞിട്ട് അത് തീർന്നിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഗുണങ്ങളെല്ലാം നിരവധി ഉപവിഭാഗങ്ങളായി വിഭജിക്കാൻ സാധ്യമാണ്. ശ്രീ ജീവ ഗോസ്വാമിയുടെ അഭിപ്രായം അനുസരിച്ച് മൂന്നാമത്തെ ഗുണമായ ദയ അഥവാ അസന്തുഷ്ടിയിൽ അസഹനീയത എന്നതിനെ ശരണാഗതരുടെ സംരക്ഷണം, ഭക്തന്മാർക്ക് മംഗളാശകൾ എന്നീ ഉപവിഭാഗങ്ങളായി വിഭജിക്കാം. ഇവിടെ എന്താ പറയുന്നത്? ജീവ ഗോസ്വാമി എന്താ പറയുന്നത്? ദയ എന്ന് പറയൂലോ നമ്മള്. ദയ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെല്ലാവരോടും ദയയുള്ളവരായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുക? മറ്റുള്ള ജീവിവർഗങ്ങളെ നമ്മൾ ഒരിക്കലും നശിപ്പിക്കാനോ ദുഃഖിപ്പിക്കാനോ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ദയയുടെ ഒരു ഭാഗമായിട്ട് എന്താ പറയുന്നത് ഇവിടെ? അസന്തുഷ്ടിയിൽ അസഹനീയത. മറ്റുള്ളവരെ നന്നാവുമ്പോ നമ്മൾക്ക് എന്താ വരുന്നത്? അസൂയ അല്ലേ? അസൂയ വരും, ദുഃഖം വരും, ദേഷ്യം വരും. എന്തുകൊണ്ട് നമ്മൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതൊക്കെ വരും അല്ലേ? അതാണ് ഈ ശരണാഗതരുടെ സംരക്ഷണം എന്നതിനെ എങ്ങനെയാണ് ശരണാഗതർ, അതായത് ഭഗവാനുമായിട്ട് പൂർണ്ണമായും ഭഗവാന്റെ ശരണാഗതി പ്രാപിച്ച ആൾക്കാരുടെ സംരക്ഷണവും ഭക്തർക്ക് മംഗളാശംസകൾ എന്നീ ഉപവിഭാഗങ്ങളെ വിഭജിക്കാമെന്നാണ് ഇവിടെ പറയുന്നത്. ഓരോ ആത്മാവും ഭഗവാനിൽ മാത്രം ശരണം പ്രാപിക്കണമെന്നും അപ്രകാരം പ്രവർത്തിക്കുന്ന ഒരുവന് സർവ്വവിധ പാപ കർമ്മ പ്രതികരണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുമെന്നും ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉറപ്പു നൽകുന്നു അല്ലെ? എന്താണ്? എന്താണ്? സർവധർമാൻ പരിത്യജ് മാമേകം ശരണം വ്രജ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. എന്താണ് ശ്ലോക നമ്പർ ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? 1866 ശ്ലോകമാണ് കേട്ടോ. 66 ശരണം വ്രജ അതല്ലേ? സർവധർമാൻ ശരണം വ്രജ ഈ ശ്ലോകമാണ് ഇവിടെ. ഇതിന്റെ അർത്ഥമാണ് ഇവിടെ പറയുന്നത്. ആണ് ഓരോ ആത്മാവും ഭഗവാനിൽ മാത്രം ശരണം പ്രാപിക്കണം. അപ്രകാരം പ്രവർത്തിക്കുന്ന ഒരുവൻ എന്താ ചെയ്യുന്നത്? സർവ്വ പാപ കർമ്മ പ്രതികരണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകും എന്നാണ്. ശരണം പ്രാപിക്കാത്ത ആത്മാക്കൾ ഭഗവത് ഭക്തരല്ല. ആകയാൽ പൊതുവായി എല്ലാവർക്കും പ്രത്യേകം സംരക്ഷണം ലഭിക്കുന്നില്ല. ഭക്തർക്ക് ഭഗവാന്റെ സർവ്വ മംഗളാശംസകളുമുണ്ട്. ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ യഥാർത്ഥത്തിൽ നിരതരായവർക്കാകട്ടെ ഭഗവാൻ വിശേഷ ശ്രദ്ധ നൽകുന്നു. അപ്പൊ എന്താണ്? ഭഗവാന്റെ ആ പ്രേമയുധ സേവനത്തിൽ മുഴുകുന്ന ആൾക്കാർക്ക് എന്ത് തരുന്നു? ഭഗവാന്റെ ശ്രദ്ധ. അതായത് ഭഗവാനാണ് അവരെ എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നത്, പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ? എല്ലാ കാര്യങ്ങളും ഭഗവാനാണ് അവരെ ഏറ്റെടുത്ത് നടത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അത്തരം പരിശുദ്ധ ഭക്തർക്ക് ഭഗവത് നാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള പ്രവർത്തന പദത്തിൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ ഭഗവാൻ നൽകുന്നു. അതായത് നമ്മൾക്ക് ഒരു ടീച്ചർ, നമ്മളൊരു സ്കൂളിൽ പോകുമ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് ആരാണ്? ആ പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെ ഇരിക്കണം ക്ലാസ്സിൽ, ഇതൊക്കെ ആരെ പഠിപ്പിക്കുക? ടീച്ചർ പഠിപ്പിക്കും അല്ലെ?
അത് അനുസരിച്ച് ആ പാഠങ്ങളൊക്കെ മര്യാദയ്ക്ക് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എന്താണ് ഫുൾ മാർക്ക് വാങ്ങുക. ആ ടീച്ചർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെയാണ് ഒരു ശുദ്ധഭക്തന്റെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഇങ്ങനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾക്ക് ഇങ്ങനെ പറഞ്ഞു നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ആ പറയുന്നത് നമ്മൾ കണ്ണടച്ചങ്ങോട്ട് ചെയ്താൽ മതി, അനുസരിച്ചാൽ മതി. നമ്മൾക്ക് ആലോചിക്കേണ്ട ആവശ്യമില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. മനസ്സിലാകുന്നുണ്ടോ? അതാണ് ഇവിടെ പറയുന്നത്. എങ്കിലും ഇവിടെ എന്താണ്, സൂര്യൻ ഏവർക്കും സ്വകിരണങ്ങൾ തുല്യമായി വിതരണം ചെയ്തതുപോലെ ഭഗവാൻ ഏവരോടും തുല്യമായ കരുണയുള്ളവനാകുന്നു എന്ന് സമത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നു. അതാണ് സമത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ ആരുമായിട്ട് പക്ഷഭേദമില്ല, അല്ലെ? എല്ലാവർക്കും തുല്യമായിട്ടല്ല എല്ലാം തരുന്നത്. നമ്മൾ എപ്രകാരം സ്വീകരിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് അതിന്റെ വ്യത്യാസം വരുന്നത്. അതുപോലെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് എല്ലാവിധ സംരക്ഷണവും അവിടുന്ന് ഉറപ്പു നൽകുന്നു. എന്നാൽ നിർഭാഗ്യവാന്മാരായ വ്യക്തികൾക്ക് ഈ നിർദ്ദേശം അംഗീകരിക്കുവാൻ കഴിയുന്നില്ല. ആകയാൽ അവർ സർവ്വവിധ ഭൗതിക ക്ലേശങ്ങളും അനുഭവിക്കുന്നു. ഭഗവാൻ സമമായി എല്ലാവരുടെയും ഗുണാകാംക്ഷയാണെങ്കിലും നിർഭാഗ്യവാന്മാരായ ജീവാത്മാക്കൾ കേവലം ദുഷിച്ച സംസർഗം നിമിത്തം ഭഗവാന്റെ നിർദ്ദേശങ്ങളെ അതേപടി അംഗീകരിക്കുവാൻ കഴിവില്ലാത്തവരായിരിക്കുന്നു. അതിൽ ഒരിക്കലും ഭഗവാനെ പഴിചാരുവാൻ സാധ്യമല്ല. കാരണം എല്ലാവർക്കും ഒരുപോലെ കാര്യങ്ങൾ തന്നിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കയ്യിലാണുള്ളത്. നമ്മളത് സ്വീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറ്റം പറയാനായിട്ട് സാധിക്കുമോ? ഇല്ല അല്ലെ? അദ്ദേഹം ഭക്തന്മാരുടെ മാത്രം അഭ്യുദയകാംക്ഷി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ബാഹ്യദൃഷ്ട്യാ ഭഗവാൻ സ്വഭക്തരോട് പക്ഷപാതമുള്ളവനായി കാണപ്പെടുന്നുവെങ്കിലും പരമാർത്ഥത്തിൽ ഭഗവാന്റെ ഏവരോടുമുള്ള തുല്യമായ പെരുമാറ്റത്തെ സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുക എന്ന വിഷയം ജീവാത്മാവിന്റെ കയ്യിലാണ്. നമ്മളുടെ കർമ്മങ്ങളാണ് ഭഗവാനെ കൊണ്ട്. നമ്മളോട് പറഞ്ഞു ടീച്ചർക്ക് ഫീസ് കൊണ്ടു കൊടുക്കൂ എന്ന് പറഞ്ഞു തന്നിട്ട് നമ്മുടെ കയ്യിൽ പൈസ തന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ട് കുട്ടി എന്ത് ചെയ്യുന്നു? അതിനെ കൊണ്ടുപോയിട്ട് പുറത്ത് ഉള്ള ഏതോ ഒരു വലിയ ഹോട്ടലിൽ പോയിട്ട് അവന് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് അവന്റെ അച്ഛനെയും അമ്മയും കുറ്റം പറയാനായിട്ട് സാധിക്കുമോ? ഇല്ല. കാരണം അവനാണ് എന്തിനാണ് കൊടുത്തത്? ആ കൊടുത്ത കാര്യങ്ങൾ ഭഗവാൻ എന്താണോ നമ്മളോട് പറയുന്നത് അത് അതേപടി ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ നാമത്തിലേക്ക് തിരിച്ചു പോകും. പക്ഷെ നമ്മളാണ് എന്തെന്ന് അത് ഞാൻ ചെയ്യുന്നില്ല, എനിക്ക് ഇഷ്ടമുള്ള മാതിരി വേറെ കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തന്ന സ്വാതന്ത്ര്യം നമ്മൾ ദുർവിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ജീവാത്മാവിന്റെ കയ്യിലാണ് അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഭഗവാൻ ഒരിക്കലും തന്റെ വാഗ്ദാനത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല എന്നും അർത്ഥമാക്കുന്നു. സംരക്ഷണം ഉറപ്പു നൽകുന്ന പക്ഷം ഏത് പരിതസ്ഥിതിയിലും അവിടുന്ന് ആ വാഗ്ദാനം നിറവേറ്റുന്നു. ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രാമാണികനായ പ്രതിനിധിയും ആധ്യാത്മിക ഗുരു തന്നിൽ നിക്ഷിപ്തമാക്കിയ കർത്തവ്യ നിർവഹണത്തിൽ ദൃഢനിശ്ചയത്തോടെ ഇരിക്കുക എന്നത് പരിശുദ്ധ ഭക്തന്റെ കർത്തവ്യമാകുന്നു. ബാക്കിയെല്ലാം മുടക്കം കൂടാതെ ഭഗവാനാൽ നിർവഹിക്കപ്പെടുന്നു. അതാണ്. അപ്പൊ ഭഗവാൻ ഇപ്പൊ ഫീസ് ടീച്ചറെ അടുത്ത് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു, നമ്മൾ കൊണ്ടുകൊടുത്തുണ്ടെങ്കിൽ അത് നമ്മുടെ പാരന്റ്സ് പറയുന്നത് അനുസരിക്കുന്നതാണ് അല്ലെ? അതുപോലെ ആ ടീച്ചർ പറയുന്ന കാര്യങ്ങളും പാരന്റ്സ് പറയുന്ന കാര്യങ്ങളും അതുപോലെ നമ്മൾ അനുസരിച്ച് പോരുകയാണെങ്കിൽ നമ്മൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല. എല്ലാ കാര്യത്തിലും നമുക്ക് ജയം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ വേറൊരു തരത്തിൽ പെരുമാറാൻ തുടങ്ങുമ്പോൾ, നമ്മൾ അതിനെ തെറ്റിക്കുമ്പോഴാണ് അച്ഛനും അമ്മയും എന്താ പറയുന്നത്? ഇനി നിന്റെ കയ്യിൽ ഞാൻ പൈസ തരില്ല എന്ന് പറയുന്നത് അല്ലേ? അതെ. അതാണ് കാരണം. അപ്പൊ നമ്മൾ എന്താണ് അപ്പൊ അവന് സങ്കടം വരും, ദുഃഖം വരും, ദേഷ്യം വരും അല്ലേ? കറക്റ്റ് അല്ലേ? ഇതുപോലെ ഭഗവാൻ പറയുന്നതിന് എതിരായി പോകുമ്പോഴാണ് നമ്മൾക്ക് ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനെ അനുസരിച്ച് ഭഗവാനെ ശരണാഗതി പ്രാപിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുകയാണെങ്കിൽ ദുഃഖത്തിന് ഒരവസരം ഉണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ നമ്മളോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബാക്കി എല്ലാം മുടക്കം കൂടാതെ ഭഗവാനിൽ നിർവഹിക്കപ്പെടുന്നു എന്നുള്ളതാണ്. സമയം എത്രയായി? ഹരേ കൃഷ്ണ. 2:57. ഒരു പാരഗ്രാഫ് കൂടി നമുക്ക് എടുക്കാൻ പറ്റുമോ? പറ്റും അല്ലേ? വലിയ പാരഗ്രാഫാണ്. ഒരു പാരഗ്രാഫ് കൂടി നമുക്ക് വായിക്കാം കേട്ടോ. ഭഗവാന്റെ ഉത്തരവാദിത്വവും അദ്വിതീയമാണ്. ഭഗവാന്റെ നിയുക്തരായ വിഭിന്ന ശക്തികളാൽ അവിടുത്തെ സർവകർമ്മങ്ങളും നിർവഹിക്കപ്പെടുന്നതിനാൽ ഭഗവാന് പ്രത്യേകിച്ച് യാതൊരു ഉത്തരവാദിത്വവുമില്ല. എങ്കിലും തന്റെ അതീന്ദ്രിയ ലീലകളിൽ വ്യത്യസ്ത വേഷങ്ങൾ അവതരിപ്പിച്ച് സ്വമേധയാ ഭഗവാൻ ഉത്തരവാദിത്തങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ഭഗവാൻ ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കപ്പെടുന്നതാണ് ഈ ഭൂലോകത്തിലെ, അതായത് ഈ സർവ്വപ്രപഞ്ചങ്ങളെയും എല്ലാ കാര്യങ്ങളും അതിനുള്ള ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ വെച്ചിട്ടുണ്ട് ഭഗവാൻ. അപ്പൊ ഭഗവാൻ സ്വയമായിട്ട് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തങ്ങളും ഇല്ല. ആൻഡ് നമ്മൾ എന്തുകൊണ്ടാണ് അധ്വാനിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ശരീരം നിലനിർത്താനായിട്ടുള്ള ഭക്ഷണം നമ്മൾക്ക് വേണം, നമ്മൾക്ക് ജീവിക്കാൻ അവസരമുള്ള സൗകര്യങ്ങൾ വേണം. അതിന് വേണ്ടിയിട്ടല്ലേ? നമ്മൾക്ക് വിശപ്പില്ല, നമ്മൾക്ക് ഭക്ഷണം കഴിക്കേണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ആരെങ്കിലും അധ്വാനിക്കുവോ? അധ്വാനിക്കില്ല അല്ലെ? അപ്പൊ ഭഗവാന് വിശപ്പില്ല, ദാഹമില്ല, ഭഗവാന്റെ അതീന്ദ്രിയ ദേഹമാണ്. അപ്പൊ ഭഗവാൻ എന്തെങ്കിലും പണിയെടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ ദേഹത്തിന് തണുപ്പില്ല, ചൂടില്ല, മഴയും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് ഒരു വീടുണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ ഭഗവാന്? ഇല്ല. അങ്ങനെ ഏത് കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഭഗവാൻ ഒരു ആവശ്യങ്ങളും ഇല്ല.
ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ള നമ്മളെപ്പോലുള്ള ജീവാത്മാക്കൾക്കാണ് ഇതിന്റെയൊക്കെ ആവശ്യം വരുന്നത്. നമ്മൾക്ക് വിശപ്പുണ്ട്, ദാഹമുണ്ട്, ഇതൊക്കെ നമ്മൾക്ക് ഉണ്ട് അല്ലെ? അതുകൊണ്ട് വേണം. അപ്പൊ ഭഗവാന് പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വവും ഇല്ല. എങ്കിലും തന്റെ അതീന്ദ്രിയ ലീലകളിൽ വ്യത്യസ്ത വേഷങ്ങൾ അവതരിപ്പിച്ച് സ്വമേധയാ ഭഗവാൻ ഉത്തരവാദിത്തങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ എന്താണ് ഭഗവാൻ? എന്നിട്ടും ഭഗവാൻ എന്ത് ചെയ്യുന്നു? നമ്മളോടുള്ള കാരണം കൊണ്ട് നമ്മൾ തെറ്റ് ചെയ്യരുത്, നമ്മളെ നല്ല വഴിക്ക് കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ട് എന്താണ് വരുന്നത്? അവതരിക്കുകയാണ് ചെയ്യുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ. എന്നിട്ടോ നമ്മൾക്ക് മാതൃകയായിട്ട് ഓരോരുത്തരെയായിട്ട് കാണിച്ചു തരാണ്. ഒരു ശുദ്ധ ഭക്തൻ എങ്ങനെ ഉണ്ടാവണം, ഒരു മകൻ എങ്ങനെ ഉണ്ടാവണം, ഒരു രാജാവാണെങ്കിൽ എങ്ങനെയാണ് ഉണ്ടാവേണ്ടത് എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരു ശിഷ്യൻ എങ്ങനെ ഉണ്ടാവണം, സാന്ദീപിന് മുന്നിയുടെ അടുത്ത് പോയിട്ട് കാണിച്ചു തന്നു അല്ലെ? അതൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ട് വ്യത്യസ്ത ഉത്തരവാദിത്തങ്ങൾ സ്വീകരിച്ചിട്ട് നമ്മളെ കാണിക്കുകയാണ് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ അത് ചെയ്യേണ്ടത് എന്നുള്ളത്. ബാലനായിരുന്നപ്പോൾ ഭഗവാൻ ഒരു ഇടയന്റെ ഭാഗം അവതരിപ്പിച്ചു. നന്ദമഹാരാജാവിന്റെ പുത്രനായി അവിടുന്ന് സ്വന്തം ഉത്തരവാദിത്വം യഥോചിതമായി നിർവഹിച്ചു അല്ലെ? അതുപോലെ വാസുദേവ മഹാരാജാവിന്റെ പുത്രനായി ഒരു ക്ഷത്രിയന്റെ ഭാഗം അവതരിപ്പിച്ചപ്പോൾ രണാവേശമുള്ള ഒരു ക്ഷത്രിയന്റെ എല്ലാ പാഠവും ഭഗവാൻ പ്രകടിപ്പിച്ചു. മിക്കവാറും എല്ലാ സന്ദർഭങ്ങളിൽ ഒരു ക്ഷത്രിയ രാജാവിന്റെ യുദ്ധത്തിലൂടെയോ അല്ലെങ്കിൽ പരാക്രമം പ്രദർശിപ്പിക്കേണ്ടതാണ് എന്ന നിലയിൽ ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം ഈ വിധത്തിലുള്ള പെരുമാറ്റം സ്തുത്യർഹമാകുന്നു. പരമപുരുഷനായ ശ്രീരാമ പോലും വിവാഹവേളയിൽ അത്തരം ധീരോദാത്തത പ്രദർശിപ്പിച്ചു. അറിയാലോ അല്ലെ? വില്ല് കൊലക്കണിന് പറയുന്നുണ്ടെങ്കിൽ വില്ല് ഒടിച്ചേ കളഞ്ഞു അല്ലെ? കരധനുസ് സ്റ്റക്കായി പോയി മന്ദാജി നെറ്റ്. സ്റ്റക്കായി പോയി തോന്നുന്നു. മന്ദാജി വോയിസ് കേൾക്കുന്നില്ല. പതിനായിരം പത്നിമാരെ പ്രാപ്തമാക്കാൻ 16,000 യുദ്ധം ചെയ്യുക എന്നത്, 16,000 പത്നിമാരെ പ്രാപ്തമാക്കുവാൻ 16,000 തവണ യുദ്ധം ചെയ്യുക എന്നത് നിശ്ചയമായും പരമദിവ്യോത്തമൂർത്തിനാൽ മാത്രം സാധ്യമായ കാര്യമാണ്. അതുപോലെ അവിടുത്തെ വിഭിന്ന അതീന്ദ്രിയ ലീലകളിലെ ഓരോ പ്രവൃത്തിയിലും ഭഗവാൻ പൂർണ്ണ ഉത്തരവാദിത്വം പ്രകടിപ്പിച്ചു. അപ്പൊ അതാണ് ഭഗവാൻ. ഇപ്പൊ 16,008 ഭാര്യമാരുണ്ടായിരുന്നു ഭഗവാൻ അല്ലെ? ഓരോ വീട്ടിൽ പോയി നോക്കിയപ്പോഴും എന്താ കണ്ടത്? നാരദര് പോയപ്പോ എല്ലാ സ്ഥലത്തും ഭഗവാനെ കണ്ടു അല്ലെ? അതുപോലെ ഇപ്പൊ നമ്മുടെ ലോകത്തിലുള്ള ഒരാൾ വിചാരിക്കണം, ഭഗവാന് 16,008 ഭാര്യമുണ്ട്, ഞാനൊരു 4-5 ഭാര്യമാരെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ മാതിരി എല്ലാ സമയത്തും ഓരോരോ വീട്ടിലുണ്ടാവാൻ പറ്റുമോ അവർക്ക്? ഇല്ല അല്ലെ? വിഭജിച്ച് ഒരാളുടെ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ വേറൊരാളുടെ വീട്ടിലുണ്ടാവാൻ പറ്റില്ല. അപ്പൊ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഭഗവാനെ അനുകരിക്കാൻ പാടില്ല. അനുകരിക്കരുത്. ഭഗവാന് തുല്യമായത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ ലീലകളെ നമ്മൾ അനുകരിക്കാൻ പാടില്ല. ഭഗവാന്റെ നിർദ്ദേശങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അനുസരിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത പാരഗ്രാഫ് നമുക്ക് നാളെ എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. കൃപാസിന്ധുഭ്യേവ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദയ്ക്ക് ജയ്. പ്രഭാതിക്ക് ജയ്. ഗുരു മഹാരാജ് ജയ്. ഒരു പ്രേമാനന്ദ. എല്ലാവർക്കും പ്രണാമം.